ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഓണം സദ്യ സ്പെഷ്യൽ ഒരു അച്ചാറാണ് കേട്ടോ. വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കുപ്പി നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. നല്ലെണ്ണയും നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഞാൻ 2 സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ഇഞ്ചി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ 4 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയാണ് നമുക്ക് വേണ്ടത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മുരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിന് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിത് അരിഞ്ഞിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ എടുത്തിരിക്കുന്ന വെളുത്തുള്ളിയാണ്. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നമ്മൾ ഇതുപോലെ എല്ലാം ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല സൂപ്പർ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ ആയിട്ടുള്ള സ്മെല്ലുകളെല്ലാം കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്ത് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വിനാഗിരി ഒഴിക്കാം കേട്ടോ. ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന പാകത്തിന് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അച്ചാറിലെപ്പോഴും ഇത്തിരി പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്, ഒന്ന് ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ആണെങ്കിൽ നമുക്ക് ഉരുക്കി ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒരു 5-10 മിനിറ്റോ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒത്തിരി വെന്ത് പോകാത്ത രീതിയിൽ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും താങ്ക് യു.